നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീദൃശ്യ, സീതാറാം ആയുർവേദ പാലക്കാട് ബ്രാഞ്ചിലെ കൺസൾട്ടന്റ് ഫിസിഷ്യനാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് ചുമ. കാലാവസ്ഥയുടെ ചെറിയ വ്യതിയാനം സംഭവിക്കുമ്പോൾ തന്നെ നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു അസുഖം കൂടിയാണ് ചുമ. ഇത്തരം രോഗലക്ഷണങ്ങൾക്ക് ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സാ രീതികളുണ്ട്. ചുമ പലതരത്തിലുണ്ട്. ഒരാഴ്ചത്തേക്ക് നീണ്ടു നിൽക്കുന്ന ചുമ. ഇത്തരത്തിലുള്ള ചുമ ശരീരത്തിന് ഒരു പരിധിവരെ ദോഷം ചെയ്യുകയില്ല. എന്നാൽ വിട്ടുമാറാതെ നിരന്തരമായി പലരുടെയും ഉറക്കം കെടുത്തുന്ന ചുമയുമുണ്ട്. ഇത്തരം ചുമ നമ്മൾക്ക് ആസ്മ, ക്ഷയം, ന്യൂമോണിയ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമായേക്കാം. ചുമ ഒരു രോഗം മാത്രമല്ല, എന്നാൽ ഒരു രോഗത്തിന്റെ മുന്നോടിയാണ് എന്നുകൂടി നാം എപ്പോഴും ഓർക്കുക. ആയുർവേദത്തിൽ ദശമൂല കടുത്രയം, സിതോപ്പലാദി ചൂർണം, വ്യോഷാദിവടകം തുടങ്ങി ഒട്ടനവധി മരുന്നുകളുണ്ട്. അതുപോലെ തന്നെ സീതാറാമിന്റെ പാറ്റന്റ് മെഡിസിനായ കോപ്സാബ് സിറപ്പും ഇതിന് വളരെ ഗുണപ്രദമാകുന്നു. രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാകുന്നത് നന്നായിരിക്കും. കൂടുതൽ വീഡിയോകൾക്കായി സീതാറാം ആയുർവേദ ഫോളോ ചെയ്യുക.